ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് അപ്പോസ്തല പ്രവൃത്തികൾ 26 അധ്യായം അതിൻ്റെ 19-20 വാക്യങ്ങൾ. ഞാൻ സ്വർഗീയ ദർശനത്തിന് അനുസരണക്കേട് കാണിക്കാതെ ആദ്യം ദമസ്കോസിലും യെരുശലേമിലും യഹൂദ്യ ദേശങ്ങളിലുള്ളവരോടും പിന്നെ ജാതികളോടും മാനസാന്തരപ്പെട്ട ദൈവത്തിലേക്ക് തിരിഞ്ഞ് മാനസാന്തരത്തിന് യോഗ്യമായ പ്രവൃത്തികൾ ചെയ്യണം എന്ന് പ്രസംഗിച്ചു. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന സ്വർഗസ്ഥ പരമപിതാവ്, ഈ സമയത്തിനായിട്ട് സ്തുതിക്കുന്ന കർത്താവെ സ്തോത്രം ചെയ്യുന്നു. അല്പസമയം നിന്റെ തിരുവചനം ഞങ്ങൾ ധ്യാനിക്കുമ്പോൾ ഞങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ. ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് പൗലോസിൻ്റെ ഒരു ജീവിത ചരിത്രം തന്നെയാണ്. 26 അധ്യായം തുടക്കം തൊട്ട് ഈ ഭാഗം വരെ നമുക്ക് കാണുന്നത് അവൻ്റെ ജീവിതത്തിൽ ഉണ്ടായ മാറ്റങ്ങൾ സാക്ഷ്യമായിട്ട് രാജാവിൻ്റെ മുൻപാകെ പറയുന്നതായിട്ടുള്ള ഒരു പൗലോസിനെയാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. തൻ്റെ ജീവിതത്തിൽ താൻ എപ്രകാരം ജീവിച്ചിരുന്നുവെന്നും ഇപ്പോൾ ക്രിസ്തുവിലായപ്പോൾ തൻ്റെ ജീവിതത്തിൽ വന്നിട്ടുള്ളതായിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ചൊക്കെയും പൗലോസ് വർണ്ണിക്കുന്നു, സാക്ഷ്യപ്പെടുത്തുന്നു. ഒരിക്കൽ ക്രിസ്തീയ സഭയെ നശിപ്പിക്കുവാൻ വേണ്ടി മുൻപിൽ നിന്നതായിട്ടുള്ള പൗലോസ് ഇപ്പോൾ ക്രിസ്തീയ സഭയുടെ തലപ്പത്തിരിക്കുന്ന കണ്ടപ്പോൾ യഹൂദ പ്രഭുക്കന്മാർക്ക് അത് വളരെയധികം പ്രയാസം ഉണ്ടാക്കി. ആ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് നമുക്കിതിനെ ചിന്തിക്കുമ്പോൾ രാജാവിൻ്റെ അടുത്ത് ചില കാര്യങ്ങൾ, 3 പ്രധാന കാര്യങ്ങൾ പങ്കുവെക്കാനായിട്ടാണ് പൗലോസ് ശ്രമിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. 1 പൗലോസ് പറയുന്നത് മാനസാന്തരപ്പെടുക എന്നുള്ളതാണ്. മാനസാന്തരപ്പെടുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് മനസ്സ് മാറ്റുക എന്നതാണ്. ഇപ്പോഴത്തെ ജീവിതം ശരിയല്ല എന്ന് മനസ്സിലാക്കി പുതിയ മൂല്യമുള്ള ഒരു ജീവിതശൈലി സ്വീകരിക്കണം എന്നാണ് മാനസാന്തരം കൊണ്ട് ഇവിടെ പൗലോസ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നമുക്കറിയാം പൗലോസ് ഷൗലായിട്ട് തന്നെ തുടരുകയായിരുന്നുവെങ്കിൽ അവിടെ ഒരു മാനസാന്തരത്തിൻ്റെ അനുഭവം ഉണ്ടാകുകയില്ലായിരുന്നു. ഈ നോമ്പിൻ്റെ കാലഘട്ടത്തിൽ നാം മനസ്സിലാക്കേണ്ടത് നമുക്കൊരു മാനസാന്തരം ഉണ്ടാവണം. നമ്മുടെ ജീവിതത്തിൽ ഒരു മാനസാന്തരം ഉണ്ടാകുവാനായിട്ട് നമുക്ക് ഇടയാവണം. 2 ദൈവത്തിലേക്ക് തിരിയുക. ദൈവത്തിലേക്ക് തിരിയുന്നത് ഒരു മടങ്ങിവരവാണ്. മടങ്ങി വരുമ്പോൾ മാത്രമാണ് നമുക്ക് അർഹതപ്പെട്ട സ്ഥാനങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. കുടിയനായ പുത്രൻ്റെ കാര്യം നമുക്കറിയാമല്ലോ. അവൻ തിരിച്ച് അവൻ്റെ പിതൃഭവനത്തിലേക്ക് മടങ്ങി വന്നപ്പോഴാണ് അവന് അർഹതപ്പെട്ട സ്ഥാനം അവൻ്റെ ഭവനത്തിൽ അവന് ലഭിച്ചത്. എന്ന് പറയുന്ന പോലെ ഷൗൽ മാനസാന്തരപ്പെട്ട് ദൈവത്തിലേക്ക് തിരിഞ്ഞപ്പോഴാണ് പൗലോസ് ആയിത്തീർന്നത്. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കൾ ആവാൻ അവൻ അധികാരം കൊടുക്കുന്നു. എന്ന് പറയുന്ന പോലെ തന്നെ ദൈവത്തിലേക്ക് തിരിഞ്ഞ് നമുക്ക് മാനസാന്തരപ്പെടുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. 3 നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് മാനസാന്തരത്തിന് യോഗ്യമായ പ്രവൃത്തി ചെയ്യുക എന്നുള്ളതാണ്. ജീവിതം അർത്ഥപൂർണമാവുന്നത് മാനസാന്തരത്തിന് യോഗ്യമായ പ്രവൃത്തി ചെയ്യുമ്പോഴാണ്. പൗലോസ് തൻ്റെ ജീവിതത്തിൽ അർത്ഥവും ഉദ്ദേശവും കണ്ടെത്തുന്നത് ദമസ്കോസ് അനുഭവത്തിലൂടെയാണ്. ആ അനുഭവത്തിലൂടെയാണ് തൻ്റെ ജീവിതത്തിൻ്റെ വിളിയും തിരഞ്ഞെടുപ്പും എന്താണ് എന്ന് മനസ്സിലാക്കുന്നത്. ഇതേപോലെ ദൈവം നിരന്തരമായിട്ടും നമ്മുടെ ജീവിതത്തിലും ഇതുപോലത്തെ അനുഭവങ്ങൾ നിരന്തരം നൽകിക്കൊണ്ടിരിക്കുകയാണ് മാനസാന്തരപ്പെടുവാനായിട്ട്. ഇത് മനസ്സിലാക്കി മാനസാന്തരപ്പെട്ട് ദൈവത്തിലേക്ക് തിരിയേണ്ടത് നമ്മുടെ ആവശ്യമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ വിളിയും തിരഞ്ഞെടുപ്പും മനസ്സിലാക്കി മുൻപോട്ട് പോകുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുമെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതം അർത്ഥപൂർണമാകുന്നു എന്ന് നമുക്ക് പറയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പൗലോസ് തൻ്റെ ജീവിതത്തിൽ തൻ്റെ ഏറ്റവും ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ച് ഏറ്റവും കൂടുതൽ ദോഷം ചെയ്തുകൊണ്ടിരുന്നതായിട്ടുള്ള ഒരു വ്യക്തി ദൈവത്തിലേക്ക് മടങ്ങി വന്ന് മാനസാന്തരപ്പെട്ട് മുൻപോട്ട് വന്നപ്പോൾ അവൻ്റെ ജീവിതം തന്നെ മാറി മറിഞ്ഞതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ നോമ്പിൻ്റെ കാലഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഈ 3 കാര്യങ്ങൾ എന്ന് പറയുന്നത് മാനസാന്തരപ്പെടുക, ദൈവത്തിലേക്ക് തിരിയുക, മാനസാന്തരത്തിന് യോഗ്യമായ പ്രവൃത്തി ചെയ്യുക എന്നുള്ളതാണ്. കർത്താവിൻ്റെ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നവരാകുവാൻ നമുക്ക് ഇടയാവണം. എന്നെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചയും വളർച്ചയും ഉണ്ടാകത്തുള്ളൂ എന്ന് മനസ്സിലാക്കണം. അതിന് സർവശക്തനായ ദൈവം തമ്പുരാൻ നമ്മെ ഇടയാക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.